നിങ്ങളോ ഒറ്റയ്ക്കാണോ വന്നത്? രജനി കൂടെ കൊണ്ടുവന്നില്ലേ? പ്രേം, ഇദ്ദേഹത്തിന് കുടിക്കാൻ വെള്ളം കൊടുക്കൂ. വരൂ, ഞങ്ങളുടെ വീട്ടിലെ വെള്ളം കുടിക്കുമല്ലോ നിങ്ങൾ. വേണ്ട, താങ്ക്യൂ. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. ഞങ്ങൾ ഡിഎൻഎ ടെസ്റ്റ് നടത്താൻ തയ്യാറാണ്. ഈ ഡിഎൻഎ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? അച്ഛമ്മേ, അതൊരു ചെറിയ ടെസ്റ്റ് ആണ്. അതിലൂടെ അറിയാൻ കഴിയും ആകാശ കുഞ്ഞിന്റെ അച്ഛനാണോ അല്ലയോ എന്ന്. ഭ്രാന്ത് പിടിച്ചോ നിങ്ങൾക്കെല്ലാം? ആദ്യം ഇതെന്താ കണ്ടുപിടിക്കാത്തത്? അവരിടയ്ക്ക് കാണുന്നുണ്ടായിരുന്നോ ഇല്ലയോ എന്ന്? അവർ പരസ്പരം സ്നേഹിച്ചിരുന്നോ എന്ന്? അമ്മേ, ഇതുവരെ ഇതുപോലും അറിയത്തില്ലേ? ആ കുഞ്ഞ് ആകാശിന്റേത് തന്നെ ആണോന്നറിയാനാ. പിന്നെ ആ കുട്ടിയും അവളുടെ സഹോദരനും ഡി എൻ എ ടെസ്റ്റിനെ ആഗ്രഹിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു വിരോധവും ഇല്ല. അച്ഛമ്മ, എനിക്ക് തോന്നുന്നത് അതാണ് ശരിയെന്നാണ്. ആ കുട്ടി ആകാശിന്റെ ഫ്രണ്ട് ആയിരുന്നിരിക്കാം, ഗേൾ ഫ്രണ്ട് ആയിരുന്നിരിക്കാം. പക്ഷെ ഇവിടെ കാര്യം കുറച്ചുകൂടി മുന്നോട്ട് പോയിരിക്കുന്നു. എന്റെ അഭിപ്രായത്തിൽ അതിന് പ്രൂഫ് വേണമെന്നാണ്. എല്ലാ തവണയും പെൺകുട്ടികൾക്ക് തന്നെ പ്രൂഫ് നൽകേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് തോന്നുന്നത് ചെയ്തോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അഥവാ ഈ കുഞ്ഞ് സത്യത്തിൽ ആകാശിന്റേതാണെങ്കിൽ ഈ വീട്ടിൽ ആ പെൺകുട്ടിയെ വധുവായി വരുത്തുള്ളൂ. ഡിഎൻഎ ടെസ്റ്റിന് വേണ്ടി ആകാശം വരേണ്ടി വരും. ആകാശിന്റെ സാമ്പിൾസിന്റെയും ആവശ്യം വരും. അതുകൊണ്ട് ഞാൻ ഇയാളെ കൊണ്ടുപോകുന്നു. വരൂ. ഡിഎൻഎ ടെസ്റ്റ് എന്ന് കേട്ടപ്പോഴേ അമ്മ ഇത്രയ്ക്ക് ദേഷ്യപ്പെടുകയാണെങ്കിൽ ഇതിന്റെ പ്രൂഫ് വരുമ്പോ ആകാശാണ് ആ കുഞ്ഞിന്റെ അച്ഛനെന്ന് അറിയുമ്പോ സ്ഥിതി എന്തായിരിക്കും? മിസ്റ്റർ ഗോവിന്ദ് മേനന്റെ ഫയൽസ്? ആന്റി, ഏതൊക്കെ ക്ലയൻസ് ഉണ്ടോ പ്ലീസ് ഇൻഫോം എവരി വൺ. എല്ലാവരുടെയും പേര് എനിക്കൊരു പേപ്പറിൽ വേണം, ഫോൺ നമ്പറും അഡ്രസ്സും. പ്രണവ്, നീ ഇപ്പോ ഡിക്റ്റേഷൻ തരുന്നില്ലേ? എന്ത് പറയുകയായിരുന്നു ഞാൻ? മിസ്റ്റർ അജിത്, ആ മിസ്റ്റർ രാജുവിന്റെ ഫയൽസ് അല്ലേ? പ്ലീസ് അതിന്റെ ഒരു ഹാർഡ് കോപ്പി ഉണ്ടോ? ഓക്കെ സർ. എനിക്ക് പുറത്തൊരു മീറ്റിങ്ങിന് പോകണം ആന്റി. പേപ്പേഴ്സും ഫയൽസും താൻ തന്നെ നോക്കൂ. പക്ഷേ സാർ, ആ പേപ്പേഴ്സ് താങ്കൾ അർജന്റായിട്ട് ചോദിച്ചല്ലേ? റൈറ്റ്. അതെ, ബട്ട് ഇപ്പൊ ഈ ജോലിയാ പ്രധാനം. നീ ഡിക്റ്റേഷൻ തരുമായിരുന്നില്ലേ? ഈ ലെറ്റർ എങ്കിലും ഫിനിഷ് ചെയ്യൂ. ആന്റി, വന്നിട്ട് ചെയ്യാം. പക്ഷേ സാർ, ആന്റി, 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 ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആന്റിക്ക് സാറിനെ ഇത്ര വർഷമായിട്ട് അറിയാവുന്നതാ, അദ്ദേഹത്തിന്റെ പ്രോബ്ലം എന്താ? ഐ മീൻ, എന്നെ കാണുമ്പോ ഇത്രയ്ക്ക് അസുഖം എന്താ? എപ്പ എന്നോട് സംസാരിച്ചാലും അയാൾ എന്നെ നോക്കുപോലും ഇല്ല. എന്താ ഞാൻ അത്രയ്ക്ക് മോശമാണ് ആന്റി? വൈ ഡസ് ഹി ഡിസ്ലൈക് മീ സോ മച്ച്? ആന്റിക്ക് പോലും പറയാനൊരു ഉത്തരവില്ല. ദൈവത്തിന് അറിയോ അയാൾക്ക് എന്നോട് ഇത്ര അലർജി എന്താന്ന്. എനിക്കറിയാം നീ എപ്പോഴും സത്യത്തിന്റെ കൂടെ നിൽക്കാറെന്ന്. പക്ഷെ ഇന്ന് നിനക്ക് തോന്നുന്നുണ്ടാവും നീ ചെയ്തത് ശരിയാണെന്ന്. എന്നാൽ എനിക്കങ്ങനെ തോന്നുന്നില്ല. ഒരു കുട്ടിയുടെ അഭിമാനത്തിന് ഇത്തിരി കളങ്കേറ്റപ്പോഴേക്കും നീ ഡിഎൻഎ ടെസ്റ്റിന് പറഞ്ഞോ?
അത് നിന്റെ സ്വന്തം സഹോദരിക്ക്. അവളുടെ മുഖം ഒന്ന് നോക്ക്. ഇത് നീ ചെയ്തത് ഒട്ടും ശരിയായില്ല മോനെ. ഇതിൽ ഞാൻ നിന്റെ ഒപ്പം നിൽക്കില്ല. അമ്മ അത് പിന്നെ റിപ്പോർട്ട്സ് എപ്പോ വരും? നാളെ രാവിലെ 11 മണിക്ക്. നാളെ അവര് പറയാൻ പാടില്ലല്ലോ നമ്മൾ റിപ്പോർട്ട്സിൽ തിരിമറി നടത്തിയെന്ന്. അതുകൊണ്ട് റിപ്പോർട്ട് ഡയറക്റ്റ് ആയിട്ട് അവരുടെ വീട്ടിൽ കൊടുക്കാൻ പറഞ്ഞു. നിങ്ങൾ ചെയ്തത് ശരിയാ. അവിടെ ഒറ്റയ്ക്ക് പോണ്ട. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാനും കൂടെ വരാം. പ്രിയ, ഇത് എന്റെ ജോലിയാണ്, ഇത് എന്റെ രീതിക്ക് ചെയ്യാൻ വിട്. പക്ഷേ സുരേഷ്, പ്ലീസ്, ഇത്തവണ നീ ഞാൻ പറയുന്നത് കേൾക്കും. ഒരേ ഒരു കാര്യത്തിനായി കാത്തിരിപ്പ്, ആ റിപ്പോർട്ടൊന്ന് വന്നോട്ടെ. അമ്മേ, അമ്മേ, അമ്മയല്ലേ പറഞ്ഞത് നമ്മൾ രക്ഷപ്പെടുമെന്ന്, ഡി എൻ എ ടെസ്റ്റിന് അവർ പോകില്ലെന്ന്. See what's happening. എനിക്കറിയാം, അത് ഇന്നത്തെ രാത്രി നമുക്ക് വളരെ കഠിനമാണ്. എന്റെ കല്യാണം ശരിക്കും ആരുടെ കൂടെയാ നടക്കാൻ പോകുന്നേ? അച്ഛമ്മ കണ്ടുപിടിച്ച രജനിയുടെ കൂടെയോ അമ്മ കണ്ടുപിടിച്ച സൂര്യയുടെ കൂടെയോ? പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, വിതയ്ക്കുന്നതേ കൊയ്യൂ എന്ന. ഹലോ സാർ. നോക്കൂ, ഇനി ഈ രാത്രി ഞാൻ ഓഫീസിൽ വരില്ല, അതുകൊണ്ട് എല്ലാ ജനലും വാതിലും നന്നായിട്ട് പൂട്ടിക്കോളൂ. ഓക്കെ സാർ. ഓഫീസ് അടച്ചിട്ടില്ല. ബുൾബുൾ മാഡം ഇതുവരെ പോയിട്ടില്ല. മാഡം പോകുമ്പോൾ ഞാനെല്ലാം ലോക്ക് ചെയ്തോളാം സാർ. ശരി. ഈ ബുൾബുൾ ഇത്രയും രാത്രിയിൽ ഓഫീസിൽ എന്ത് ചെയ്യാ? ആന്റിയുടെ വാക്കും കേട്ട് ഞാൻ കാണിച്ചത് തെറ്റായിപ്പോയോ? ഒരുപക്ഷെ വീണ്ടും ഇവളെ ഏതെങ്കിലും പേപ്പേഴ്സ് മോഷ്ടിച്ച് ആർക്കെങ്കിലും കൊടുക്കാനുള്ള തത്രപ്പാടിലായിരിക്കും. സാർ വളരെ ശ്രദ്ധിക്കണം, ഇവർക്ക് ടെൻഷൻ ഉണ്ടാകാതെ നോക്കണം. ഓക്കെ ഡോക്ടർ, താങ്ക് യു. എന്നെ ചെറുതാക്കാനാണെങ്കിൽ ഞാൻ എപ്പോഴും തയ്യാറാണ്. പിന്നെ നിന്നെയും ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ഇതുവരെ തടഞ്ഞിട്ടില്ല ആകാശ്. പക്ഷെ നീ ആ പെൺകുട്ടിയോട് ചെയ്തത് കാരണം, അത് കാരണം എന്റെ അച്ഛമ്മയാണ് ഇന്ന് സ്ട്രെസ്സിലായത്. അച്ഛമ്മയ്ക്ക് സുഖമില്ലാതായി. നിനക്കറിയാമല്ലോ എനിക്ക് അച്ഛനും അമ്മയില്ലെന്ന്. എന്നാൽ എനിക്ക് എന്റെ അച്ഛമ്മ അവർ രണ്ടുപേരെക്കാളും വലുതാണ്, അറിയോ നിനക്ക്? ഇനി അച്ഛമ്മ ആലിയ പ്രണവ് ഇവർ മൂന്ന് പേർക്കും ഒരു ചെറിയ പോറലേറ്റാൽ പോലും എനിക്ക് സഹിക്കാനാവില്ല. ഞാൻ നിന്നെയും സ്നേഹിക്കുന്നുണ്ട് ആകാശ്, പക്ഷെ എല്ലായ്പ്പോഴും ഞാൻ തന്നിട്ടുള്ള സ്നേഹത്തിനെ നീ ദുരുപയോഗം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നാൽ ഇത്തവണ നീ എല്ലാ അതിനും ലംഘിച്ചിരിക്കുന്നു ആകാശ്. ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, അവളെ പ്രഗ്നന്റുമാക്കി, എന്നിട്ട് അവളെ ഉപേക്ഷിക്കുകയും ചെയ്തു. ഏട്ടാ, ഏട്ടാ, ഞാൻ പറയുന്നത് കേൾക്ക്. ഏട്ടാ, ഏട്ടാ, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഐ സ്വയർ ഏട്ടാ. ഏട്ടാ, നാളെ ഡി എൻ എ ടെസ്റ്റിന്റെ റിസൾട്ട് വരും, നാളെ എല്ലാ സത്യവും പുറത്തും വരും. ഏട്ടാ സത്യം, അതിൽ ഞാനാണ് തെറ്റുകാരെന്ന് കണ്ടാൽ ഏട്ടൻ തരുന്ന എന്ത് ശിക്ഷയും ഞാൻ അനുഭവിക്കാം, എന്ത് പണിഷ്മെന്റ് ഞാൻ അനുഭവിക്കാം. പക്ഷെ എനിക്ക് ക്ലീൻ ഷീറ്റാണ് കിട്ടുന്നെങ്കിൽ ആ പെൺകുട്ടിക്കും അവളുടെ വീട്ടുകാർക്കും ഏറ്റവും വലിയ ശിക്ഷ തന്നെ നൽകണം. മാർക്ക് മൈ വേർഡ്സ്, ഇതെല്ലാം പൈസയ്ക്ക് വേണ്ടിയാ ചെയ്യുന്നത്. കാരണം അവർക്കറിയാം ഏട്ടൻ എത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെന്ന്. ഏട്ടന്റെ ഫെയിം, ഏട്ടന്റെ സ്റ്റാർഡം, ഏട്ടന്റെ പേരുൾപ്പെടെ എല്ലാം നശിപ്പിക്കാൻ നോക്കുകയാണ് അവർ. ഫൈൻ, നാളത്തെ റിപ്പോർട്ടിൽ നീ അല്ല ആ കുഞ്ഞിന്റെ അച്ഛനെന്ന് തെളിയുകയാണെങ്കിൽ ആകാശ്, നീ പറയുന്നത് എന്തും ഞാൻ ചെയ്തിരിക്കും. പക്ഷെ നീ പറയുന്നത് കള്ളമാണെന്ന് തെളിഞ്ഞാൽ എന്നെക്കാളും മോശം വേറെ ആരും കാണില്ല. മൈൻഡ്, ഗോഡ് വിൽ ഹെൽപ് യു. ഏട്ടാ, ഏട്ടാ, ഇത്ര കോൺഫിഡന്റ് ആയിട്ട് ഞാൻ എങ്ങനെയാ പറഞ്ഞത് റിപ്പോർട്ട് എനിക്ക് ഫേവർ ആണെന്ന്? പക്ഷേ ഇത് എങ്ങനെ സംഭവിക്കും? ഗോഡ്, ഒരുപക്ഷെ സത്യം പുറത്തു വന്നാൽ ഏട്ടൻ എന്നെ കൊന്നുകളയോ? ഇതിന്റെ പുതിയ പ്രോജക്റ്റിന്റെ ഫയലാണ്. എന്നുവെച്ചാ
വീണ്ടും മോഷണം. നീ എന്റെ കമ്പനിയുടെ ഡേറ്റ മോഷ്ടിക്കാൻ വന്നയാണോ? ഐ കാൻ ബിലീവ് ദിസ്. ഏത് കമ്പനിയാണോ നിനക്ക് ജോലി നൽകിയത്, നിന്നെ വിശ്വസിച്ച് നിനക്ക് ഒരു സെക്കൻഡ് ചാൻസ് തന്നത്, അതിനെ എങ്ങനെ ചീറ്റ് ചെയ്യാൻ തോന്നി? എന്തൊരു പെണ്ണാ നീ. വാട്ട്സ് റോങ് വിത്ത് യു? നിന്റെ സ്ഥാനത്ത് വല്ല ആൺകുട്ടി എടുത്താൽ മതിയായിരുന്നു. എന്ത് ശിശു എന്ന്? നിങ്ങൾ ഒരു സമാധാനം തരുന്നില്ലല്ലോ. ഞാൻ ഇവിടെ നിൽക്കുന്നത് ഒരാളെ കൈയോടെ പിടിക്കാൻ. എന്താ ഈ പറഞ്ഞ? ഇതിന്റെ അർത്ഥം എന്താ? എന്ന് വെച്ചാ ഇവിടെ നമ്മൾ രണ്ടാളും അല്ലാതെ മറ്റൊരാളും കൂടി. നീയോ? നീ എന്റെ കമ്പനിയുടെ ഡേറ്റ മോഷ്ടിക്കായിരുന്നോ? ഓഫീസിന്റെ താക്കോൽ എവിടെ നേടി? ടെൽ മീ, വേർ ഡിഡ് യു ഗെറ്റ് ദീസ് കീസ്? നിന്റെ എംപ്ലോയീസിന്റെ കയ്യിൽ നിന്നു. പറയുമായിരുന്നല്ലോ ഞാൻ അയാളുടെ ഫേവറേറ്റ് മോഡലാണെന്ന്, എന്നോട് ഒത്തിരി സ്നേഹമാണെന്നൊക്കെ. പക്ഷേ എന്നെ ഡംപ് ചെയ്യുന്നതിന് മുന്നേ ആരും ഒരു തവണ പോലും ചിന്തിച്ചില്ലല്ലോ. പിന്നെ ഡോക്യുമെന്റ്സ് മോഷ്ടിക്കാൻ ഞാനെന്തിന് രണ്ടാമത് ആലോചിക്കണം? അതാ, നിന്റെ എംപ്ലോയീസിനെ യൂസ് ചെയ്ത് ഓഫീസിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കീ ഉണ്ടാക്കി. ബാക്കിയെല്ലാം നിനക്കറിയാലോ. ഡംപ് ചെയ്തെന്നു? ഇതിന്റെ അർത്ഥം ഈ കുട്ടിയെ? ബുൾബുൾ, പ്ലീസ്, ഇതിന്റെ പേഴ്സണൽ മാറ്ററാണ്, നീ ക്യാബിനകത്തേക്ക് പോ. സോ ഈ പെൺകുട്ടി കാരണമാണ് ഇയാൾ എന്നെ സംശയിച്ചത്. പ്രണവ് ആ കുട്ടിയെ ഡംപ് ചെയ്തു, അതിന് അവള് പകരം ചോദിക്കാൻ എല്ലാ ഡോക്യുമെന്റ്സും മോഷ്ടിച്ചു. അതിനിടയിൽ ഞാൻ പെട്ടുപോയി. കോഷിയാള്, ഞാൻ വിചാരിച്ച പോലെ തന്നെയുണ്ട്. പെൺകുട്ടി ആയതുകൊണ്ട് വിടുന്നു. ആ പിന്നെ അബിയിൽ നിന്നും ഞാൻ നിന്നെ മാറ്റി നിർത്തി. അതുപോലെ ഇന്നു മുതൽ എന്റെ ഓഫീസിൽ നിന്നും ദൂരെ നിൽക്ക. നിന്നെയൊക്കെ അബിയിൽ നിന്ന് മാറ്റി നിർത്താൻ കാരണം നീയൊക്കെ അവനെ മിസ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ അവനെ കാണിക്കാത്തത്. ഗെറ്റിറ്റ്? ഈ ഗ്ലാസ് കാരണം ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല. ആദ്യം അയാൾ ആ കുട്ടിയെ ചതിച്ചു, എന്നിട്ട് ആ കുട്ടി ഇത്രയും കരഞ്ഞിട്ട് പോലെ അയാൾക്ക് ഒരു ചേഞ്ചും ഇല്ല. ഹൗ റൂഡ് ഹി ക്യാൻ ബി. എനിക്കൊരു കാര്യം മനസ്സിലാവുന്നേ ഇല്ല. പെൺകുട്ടികൾ ഇത്ര കണ്ണീ ചോരില്ലാത്ത റൂഡ് ആൾക്കാരെ സ്നേഹിക്കുന്ന എന്തിനാ? ചിലപ്പോ അവളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ. ഇല്ല ഇല്ല, ഞാനെന്തിനാ ആ കുട്ടിയുടെ സ്ഥാനത്ത്? ഞാനിത് എന്തൊക്കെയാ ചിന്തിക്കുന്നത്? ജീവിതത്തിൽ നീ ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ നിനക്ക് എന്റെ അവസ്ഥ മനസ്സിലായേനെ. എന്താ സ്നേഹം സ്നേഹം പറഞ്ഞോണ്ടിരിക്കുന്നെ? ഒരല്പമെങ്കിലും നീ അവനെ ആത്മാർത്ഥത്തോടെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ അവനെ ഫോഴ്സ് ചെയ്യില്ലായിരുന്നു നിന്നെ സ്നേഹിക്കാനായിട്ട്. കാരണം സ്നേഹം ആരിൽ നിന്നും പിടിച്ചു വാങ്ങാൻ പറ്റില്ല. ആൻഡ് ഐ ഹോപ്പ് ദാറ്റ് നിനക്കത് മനസ്സിലാവുന്നു. പക്ഷേ ഇല്ല. നൗ ലീവ്. എന്നെങ്കിലും ഒരിക്കൽ നിനക്കും ആരോടെങ്കിലും സ്നേഹം തോന്നട്ടെ. പക്ഷേ ഒരിക്കലും അവൾ നിനക്ക് സ്വന്തമാകാതിരിക്കട്ടെ. ബുൾബുൾ, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കാനുണ്ട്. ലുക്ക്, ഐ എം സോറി. എനിക്ക് ആരുടെയും സോറിയുടെയും താങ്ക്സിന്റെ ആവശ്യമില്ല. ബുൾബുൾ, രാത്രി ഏറെയായി, ഞാൻ നിന്നെ വീട്ടിലാക്കാം. നിങ്ങളെ വിട്ടയക്കാൻ മിടുക്കനാ.
ഞാൻ എന്നെ ആരും വിട്ടയക്കാനുള്ള അവസരം നൽകാറില്ല. എന്നുവച്ചാ ഞാൻ വീട്ടിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും എന്നെ വിളിക്കാൻ വരുമായിരിക്കും. ബുൾബുൾ പ്ലീസ് ഞാൻ പറഞ്ഞൊന്ന് കേൾക്കൂ. നോക്ക്, എനിക്ക് നിന്നോട് താങ്ക്സ് പറയണം. ഞാനിതൊന്നും നിങ്ങൾക്ക് വേണ്ടി ചെയ്തതല്ല. ഞാൻ ഇത്രേ തെളിയിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ, ഞാൻ കള്ളിയല്ലെന്ന്. ഐ ഹോപ്പ് നാളെ നീ ഓഫീസിൽ വരുമെന്ന്. ഇനി എനിക്കിവിടെ ജോലി ചെയ്യണ്ട, ഞാൻ വരില്ല. നീ വന്നേ പറ്റൂ. എന്തിന്? എന്തിന് വരണം ഞാൻ? കാരണം ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നു നീ ഇവിടെ ജോലി ചെയ്യണമെന്ന്. കാരണം നീ അത് അർഹിക്കുന്നു. ഈ ഓഫീസ് എന്നെ ഡിസേർവ് ചെയ്യുന്നില്ല. സുരേഷ്, നിങ്ങള് ഇവിടെ? ഒത്തിരി രാത്രിയായില്ലേ, അതുകൊണ്ട് പ്രിയ പറഞ്ഞു നിന്നെ പിക്ക് ചെയ്യണമെന്ന്. നിന്റെ മുഖം എന്താ ഇങ്ങനെ വാടിയിരിക്കുന്നത്? ഇല്ല സുരേഷ്, അങ്ങനെയൊന്നുമില്ല. എന്നെ വേഗം വീട്ടിലെത്തിക്കൂ പ്ലീസ്. ബുൾബുൾ എന്റെ ഓഫീസിനെ രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ഒന്നും ചിന്തിക്കാതെ അവളെ തെറ്റിദ്ധരിച്ചു. എല്ലാം എന്റെ തെറ്റാണ്. ഇതാ ബുൾബുളിന്റെ അല്ലേ? എനിക്കെന്താ സ്ട്രേഞ്ച് ആയി ഫീൽ ചെയ്യുന്നേ? ബുൾബുൾ പ്ലീസ്, ഇതിന്റെ പേഴ്സണൽ മാറ്റർ ആണ്, നീ ക്യാബിനകത്തേക്ക് പോ. ആ കുട്ടിയും പ്രണവുമായിരുന്നു സംസാരിക്കുന്നത്. പക്ഷെ എനിക്കെന്താ? ആ കുട്ടി പ്രണവിന്റെ കൈ പിടിച്ചപ്പോ എനിക്ക്, ഞാൻ ആ കുട്ടിയെ ഓർത്ത് വിഷമിക്കായിരുന്നു. അതോ എനിക്ക് വേണ്ടിയോ? ആ കുട്ടി പ്രണവിന്റെ കൈ പിടിച്ചപ്പോ എനിക്ക്, ഞാൻ ആ കുട്ടിയെ ഓർത്ത് വിഷമിക്കായിരുന്നു. അതോ എനിക്ക് വേണ്ടിയോ? ഞാൻ ഈ ജോലിയിൽ വീണ്ടും ജോയിൻ ചെയ്തതിന് കാരണം എനിക്ക് ഞാൻ ശരിയാണെന്ന് പ്രൂവ് ചെയ്യണമായിരുന്നു. അതോ ഞാൻ പ്രണവിനെ മിസ് ചെയ്യുന്നത് കൊണ്ടാണോ? നോ നോ നോ, ഞാൻ എന്തിനാ പ്രണവിനെ മിസ് ചെയ്യുന്നേ? അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. ബുൾബുൾ എന്തുവരും, നീ എന്തിനാ കരയുന്നേ? നിന്റെ ബോസ് എന്തെങ്കിലും നിന്നെ പറഞ്ഞായിരുന്നു? ഇല്ല, അയാളൊന്നും പറഞ്ഞില്ല. അതെന്താന്ന് വെച്ചാ അയാൾ എന്നെ തെറ്റിദ്ധരിച്ചിരുന്നു. പക്ഷെ ഞാൻ അയാൾക്ക് പ്രൂവ് ചെയ്ത് കൊടുത്തു ഞാൻ ശരിയായിരുന്നു എന്ന്. പിന്നെ ഈ കണ്ണീര്, ഞാൻ സ്കൂട്ടറിൽ ഇരിക്കുവായിരുന്നില്ലേ, എന്തോ കണ്ണില് പോയി. നീ കള്ളം പറയരുത്. എനിക്ക് നിന്നെ ഇങ്ങനെ കരഞ്ഞു കാണുന്ന ഇഷ്ടമല്ല. നിന്റെ ബോസ് നിന്റെ മനസ്സ് വേദനിപ്പിച്ചെങ്കിൽ നീ പറ ഞാൻ അവനെ വെറുതെ വിടത്തില്ല. നിങ്ങൾ എന്റെ ബോസിനെ പറ്റി അതൊന്നും പറയണ്ട. ഓക്കെ, എന്റെ ബോസ് എന്റെ ജോലി, എന്റെ പേഴ്സണൽ ലൈഫിൽ ഇന്റർഫിയർ ചെയ്യണ്ട. ഓക്കെ, സ്റ്റേ ഔട്ട് ഓഫ് ഇറ്റ്. ഓക്കെ. സ്റ്റേ ഔട്ട് ഓഫ് ഇറ്റ്. അപ്പോ
എന്തോ കാര്യമായിട്ട് ഓഫീസിൽ നടന്നിട്ടുണ്ട്. ബുൾബുൾ, നീ എത്ര വേണമെങ്കിലും വിളിക്കാൻ ശ്രമിച്ചാലും നിന്റെ ഉദാസീനത എന്നിൽ നിന്ന് മറയ്ക്കാൻ പറ്റില്ല. നിന്റെ വിഷമം കണ്ടിട്ട് എനിക്കിപ്പോഴും സങ്കടം വരുന്ന എന്തിനാ? ഞാൻ എന്തൊരു മനുഷ്യനാണ്! എന്നോട് അവൾ നേരെ ചെവ് സംസാരിക്കുക പോലുമില്ല. എന്നിട്ട് ഞാൻ അവളെ സ്നേഹിക്കുന്നു. പക്ഷേ എന്നെ സ്നേഹിക്കുന്നവൾ അവൾ എൻ്റെ വെറും കൂട്ടുകാരി മാത്രമാണ്, എൻ്റെ ഏറ്റവും നല്ല സുഹൃത്ത്.